മാസ്ക് ധരിക്കുന്നത് ഇനിയും തുടരണമെന്നും സാമൂഹിക അകലം പാലിക്കണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. മാസ്ക് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യം ആവർത്തിച്ചതെന്ന് കേന്ദ്ര മന്ത്രാലയം. ബസ് ചാർജ് വർധന വൈകുന്നതിൽ പ്രതിഷേധിച്ച് ബസ് ഉടമ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച അനിശ്ചിതകാല ബസ് സമരം നാളെ മുതൽ. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ബസ് ഉടമകൾ. കേരളയിലിന് പിന്നിൽ മണി പൊളിറ്റിക്സ് എന്ന കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. കേരളയിൽ 10% കമ്മീഷനാണ് സിപിഎം ലക്ഷ്യമിടുന്നതെന്നും സുധാകരൻ. പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കാൻ സമ്മതിക്കില്ല. ന്യൂസ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകൾ നോക്കാം. മാസ്ക് ധരിക്കുന്നത് ഇനിയും തുടരണമെന്നും സാമൂഹിക അകലം പാലിക്കണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. മാസ്ക് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യം ആവർത്തിച്ചതെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട 2005 ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നടപടികൾ അവസാനിപ്പിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങളെ അറിയിച്ചിരുന്നു. മാസ്ക് ധരിച്ചില്ലെങ്കിൽ കേസ് ഉൾപ്പെടെയുള്ള നടപടികൾ ഇതോടെ ഒഴിവാകുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ഇതോടെയാണ് മാസ്ക് ഉപയോഗിക്കുന്നത് തുടരണമെന്ന നിർദ്ദേശവുമായി ആരോഗ്യ മന്ത്രാലയം രംഗത്തെത്തിയത്. കോവിഡ് വ്യാപനം നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ ദുരന്ത നിവാരണ നിയമത്തിലെ നിബന്ധനകൾ പിൻവലിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിരുന്നു. ഇതു സംബന്ധിച്ച് നിലവിലെ ഉത്തരവിന്റെ കാലാവധി കഴിഞ്ഞാൽ പിന്നീടൊരു ഉത്തരവ് ഇറക്കില്ലെന്നും ആഭ്യന്തര സെക്രട്ടറി അജയ് ഭല്ല വ്യക്തമാക്കി. ഫെബ്രുവരി 25 ഇറക്കിയ ഉത്തരവിന്റെ കാലാവധി 31 മാർച്ച് വരെയാണ്. വിവിധ സംസ്ഥാനങ്ങൾക്ക് ഇതു സംബന്ധിച്ച് കത്തും കേന്ദ്രം അയച്ചിട്ടുണ്ട്. മാസ്ക് ഉപയോഗം സംബന്ധിച്ച് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം തുടർന്നും പാലിക്കണമെന്ന് കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, മാള വിഷൻ. ബസ് ചാർജ് വർധന വൈകുന്നതിൽ പ്രതിഷേധിച്ച് ബസ് ഉടമ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച അനിശ്ചിതകാല ബസ് സമരം നാളെ മുതൽ. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ബസ് ഉടമകൾ അറിയിച്ചു. ബസ് ഉടമ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച അനിശ്ചിതകാല ബസ് സമരം നാളെ മുതൽ. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ബസ് ഉടമകൾ അറിയിച്ചു. അതേസമയം സമരം കൊണ്ട് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാമെന്ന് കരുതേണ്ടെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു പ്രതികരിച്ചു. പണിമുടക്കുമായി മുന്നോട്ട് പോയാൽ KSRTC കൂടുതൽ സർവീസ് നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. കോവിഡ് കാലത്തെ വാഹന നികുതി ഒഴിവാക്കണം എന്ന വിദഗ്ധ സമിതി ശുപാർശയുണ്ടായിട്ടും നടപ്പാകാത്തതിലും സ്വകാര്യ ബസ് ഉടമകൾ പ്രതിഷേധം അറിയിച്ചു. നവംബർ മാസം തന്നെ മിനിമം ചാർജ് 10 രൂപയാക്കാൻ ഗതാഗത വകുപ്പ് ആലോചിച്ചെങ്കിലും പ്രഖ്യാപനം ഉണ്ടായില്ല. രാമചന്ദ്രൻ നായർ ശുപാർശ പരിഗണിച്ചുള്ള മാറ്റമുണ്ടാകുമെന്ന സൂചന നൽകുമ്പോഴും എപ്പോൾ മുതൽ എന്നതിൽ തീരുമാനം വൈകുന്നു. വിലക്കയറ്റത്തിനിടയിൽ ബസ് ചാർജ് വർധനവ് സാധാരണക്കാർക്ക് ഇരട്ട പ്രഹരമാകും എന്ന വിലയിരുത്തലാണ് സർക്കാരിനെ കുഴപ്പിച്ചത്. എന്നാൽ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കും എന്ന സൂചന നൽകി വീണ്ടും ചർച്ചകൾ സജീവമാക്കിയതും ഗതാഗത മന്ത്രിയാണ്. ചാർജ് വർധനവിൽ LDFന്റെ അനുമതിയും വൈകുകയാണ്. മാള വിഷൻ, കൊച്ചി. കേരളയിലിന് പിന്നിൽ മണി പൊളിറ്റിക്സ് ആണെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ MP. കേരളയിൽ 10% കമ്മീഷനാണ് CPM ലക്ഷ്യമിടുന്നതെന്നും സുധാകരൻ ആരോപിച്ചു. പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കാൻ സമ്മതിക്കില്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. അല്ല, അതിനകത്ത് ഒരു ലക്ഷ്യമുണ്ടെന്ന് ഞങ്ങൾ പണ്ടേ പറയുന്നുണ്ടല്ലോ. ഇതിനകത്ത് മണി മോട്ടീവ്സാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം വികസനം എന്നതിൻ്റെ പേരിൽ കൊണ്ടുവന്ന എല്ലാ പ്രൊജക്റ്റിൻ്റെ അകത്തും കമ്മീഷനാണ് അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ്. ഇതിലും 10% കമ്മീഷനാണ്. 10% എന്ന് പറഞ്ഞാൽ എത്ര കോടിയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ആ കോടി അടിച്ചെടുക്കലാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇതിനപ്പുറത്ത് ഇതുകൊണ്ട് ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്നത് യാഥാർത്ഥ്യം. ഓരോ ദിവസം നമ്മൾ നാളെ എങ്ങനെയാണ് കാണുന്നത്? ഒരു ദിവസത്തെ ചാനൽ കണ്ടാൽ ഹൃദയമുള്ള ഒരാൾ കരയാതിരിക്കില്ല. അത്രയേറെ മനസ്സാക്ഷിയെ മുറിവേൽപ്പിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കുഞ്ഞുമക്കളുടെ മുമ്പിൽ നിന്ന് രക്ഷിതാക്കളെ വലിച്ചിഴച്ചതും അടിക്കുന്നതും അത് കാണുമ്പോൾ പൊട്ടിക്കരയുന്നതും മകൻ സമരമുഖത്ത് ഇറങ്ങി പോലീസ് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അമ്മ ബോധം കെട്ടുപോകുന്നതും വീട്ടിൻ്റെ ഷട്ടർ അടിച്ചു പൊളിച്ച് അകത്ത് കയറി അടുക്കളയിൽ കുറ്റിയിടുന്നതും ഒക്കെ ഈ രാജ്യത്തല്ലാതെ വേറെ ഏത് രാജ്യത്താണ് നടക്കുക? ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയും ഇങ്ങനെ ഒരു ഭരണവും നമ്മുടെ രാജ്യത്ത് അസഹനീയമാണ്. നമുക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും അദ്ദേഹത്തിൻ്റെ ഈ സ്വപ്നം ഒരിക്കലും പൂവണിയില്ല കേരളത്തിൽ. 100% ഉറപ്പാണ്. ഇപ്പം തന്നെ സമൂഹത്തിൽ നിന്ന് കടന്നു വരുന്ന പ്രതികരണങ്ങൾ കണ്ണും കാതും ഉള്ളവരാണെങ്കിൽ കേൾക്കും. ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത് പരിശോധിക്കണ്ടേ? ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു ജനാധിപത്യത്തെക്കുറിച്ചു. ഏത് ജനാധിപത്യബോധം CPMനുള്ളത്? ജനാധിപത്യ ബോധമുണ്ടെങ്കിൽ ജനങ്ങളുടെ ഒരു വികാരത്തെക്കുറിച്ച് ഒരു സർവേ നടത്താൻ സർക്കാർ തയ്യാറുണ്ടോ?
കേരളത്തിൽ കയറി കിടക്കുവാൻ മറ്റൊരിടമില്ല. ചാലക്കുടിയിൽ ശ്മശാനം മുതൽ വീടാക്കി മൂന്ന് കുടുംബങ്ങൾ. നഗരസഭയുടെ ആര്യങ്കാലയിലുള്ള പൊതുശ്മശാനത്തിൻ്റെ മതിലിനോട് ചേർന്നാണ് മൂന്ന് കുടുംബങ്ങൾ താമസിക്കുന്നത്. ഇഷ്ടമില്ലെങ്കിൽ കൂടി മറ്റൊരിടമില്ലാത്തത് കൊണ്ടാണ് ഇവർ ഇവിടെ താമസിക്കുന്നത്. കല്ലൂപ്പറമ്പിൽ ബഷീറിൻ്റെ അഞ്ച് പേരടങ്ങുന്ന കുടുംബം ഒറ്റമുറിയും ഒരു ചെറിയ അടുക്കളയുമുള്ള ഈ വീട്ടിലാണ് കഴിഞ്ഞുകൂടുന്നത്. ശ്മശാന മതിലിൻ്റെ മുകളിൽ നിന്നാണ് ഓടുമേഞ്ഞ വീടിൻ്റെ ഒരു വശത്തെ ചുമരുകൾ കെട്ടി ഉയർത്തിയിരിക്കുന്നത്. നാല് പതിറ്റാണ്ടിലധികമായി കയറിക്കിടക്കുവാൻ ഒരിടമില്ലാതെ ഇവർ ഇവിടെയുള്ള ചെറിയ വീട്ടിലാണ് കഴിഞ്ഞുകൂടുന്നത്. ബഷീറും ഭാര്യ ഷക്കീല, ഇവരുടെ അമ്മ ഖാജറ, രണ്ട് മക്കളുമാണ് ഇവിടെ കഴിയുന്നത്. ഒരു മകൻ ഫൈസൽ വർഷങ്ങളായി സോറിയാസിസ് രോഗബാധിതനാണ്. മാറാ രോഗമുള്ള മകൻ ഫൈസലിന് ചൂടൊട്ടും സഹിക്കാൻ പറ്റില്ലെങ്കിലും നിവൃത്തിയില്ലാതെ ഇവിടെ തന്നെ കഴിയുകയാണ്. കല്ലൂപ്പറമ്പിൽ മനോജ് ഭാര്യ ഷൈല, കാട്ടോളിപ്പറമ്പിൽ ഷാജുവിൻ്റെ കുടുംബവുമാണ് കാലങ്ങളായി ആരും താമസിക്കുവാൻ മടിക്കുന്ന ശ്മശാനത്തിനരികിൽ താമസിക്കുന്നത്. ആദ്യകാലത്ത് വിജനമായി കിടന്നിരുന്ന ഈ പ്രദേശത്തേക്ക് ആരും വരുവാൻ പേടിച്ചിരുന്ന സമയത്തും ഇവർ ഇവിടെ താമസിക്കുകയായിരുന്നു. പണ്ടുകാലത്ത് ഇവിടെയായിരുന്നു മൃതദേഹങ്ങൾ കൂടുതലായി കുഴിച്ചിട്ടിരുന്നത്. സമീപത്തായി മറ്റൊരു സമുദായത്തിൻ്റെ ശ്മശാനവും കൂടിയുണ്ട്. ഇപ്പോൾ നഗരസഭയ്ക്ക് ആധുനിക ക്രിമിറ്റോറിയം വന്നതിനാൽ സംസ്കാരങ്ങൾ ഇവിടെ വളരെ കുറവാണ്. അജ്ഞാതനായി മരണപ്പെട്ടവരുടെ മൃതദേഹമാണ് ഇപ്പോൾ ഇവിടെ കൂടുതലായി സംസ്കരിക്കുന്നതെന്നും ഇവർ പറയുന്നു. ഇഷ്ടമില്ലെങ്കിൽ കൂടി മറ്റൊരിടമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ താമസിക്കുന്നത്. ലോട്ടറി കച്ചവടം നടത്തുന്ന ബഷീറിന് മകന്റെ ചികിത്സയ്ക്കായി തന്നെ ദിനം പ്രതി വലിയൊരു തുക വേണം. അതിനിടയിൽ വേറെ പോയി താമസിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. നിർധനരായ പെയിന്റിംഗ് തൊഴിലാളിയായ മനോജിനും ഷാജുവിൻ്റെ കുടുംബത്തിനും മറ്റൊരു സ്ഥലത്ത് താമസിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. കരുണ ഉള്ളവരുടെ സഹായമുണ്ടെങ്കിൽ നല്ല സ്ഥലത്ത് മനസമാധാനമായി താമസിക്കണം എന്നാണ് കുടുംബങ്ങളുടെ ആഗ്രഹം. ഇപ്പോഴും ചനത്തിലെ ബോഡിയൊക്കെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് വേറെ വഴിയില്ലല്ലോ. ഒരു ഈ കാണണം അതിൽ അതിൻ്റെ തന്നെയാണ്. ഈ അറ്റം തുടങ്ങി ഈ അറ്റം വരെ പിന്നെ ഇത്രയും സ്ഥലമുള്ളൂ ചെമ്മരായിട്ടുള്ളത്. ഞങ്ങൾക്ക് 42 വർഷമായിട്ടുണ്ട്. എല്ലാത്തിലും പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഓരോരുത്തർ പറഞ്ഞ സഹായങ്ങൾ ചോദിച്ച് ചെന്നിട്ട് ആരും ഞങ്ങൾക്കൊരു ഇതും തന്നിട്ടില്ല. ഇതുവരെ ഞങ്ങൾക്ക് ഇവനക്ക് 10 ഗുളിക്ക് 290 രൂപ ഒരു 10 ഗുളിക്ക് വരുന്നുണ്ട്. ഒരു ഗുളി വെച്ച് കഴിക്കണം എനിക്ക്. പിന്നെ ഓയിൽമെൻ്റ് ഉണ്ട്, ഒരു ലിക്വിഡ് പാരപ്പിൻ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. ഇതൊക്കെ അവനിങ്ങനെ പറ്റിക്കൊണ്ടേ ഇരിക്കണം. ഓയിൽമെൻ്റ് മുറിഞ്ഞുകൊടുത്ത് പറ്റണം. അങ്ങനെ ഞങ്ങളിലാവുന്നത് പോലെയൊക്കെ ചെയ്യണം ഞങ്ങൾ. മാളാവിഷൻ, ചാലക്കുടി. പാലപ്പള്ളിയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം. കാട് കയറാതെ നിലയുറപ്പിച്ചിരിക്കുകയാണ് കാട്ടാനക്കൂട്ടം. പുലർച്ചെയും കാട്ടാനക്കൂട്ടം റബ്ബർ എസ്റ്റേറ്റിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രിയും കാട്ടാനകൾ ഇറങ്ങിയിരുന്നു. റബ്ബർ എസ്റ്റേറ്റിൽ നിന്നും താഴോട്ട് ഇറങ്ങി ജനവാസ മേഖലയിലേക്കും എത്തി. പുലർച്ചെ പണിക്ക് പോകുന്ന തോട്ടം തൊഴിലാളികൾ ഏറെ ഭീതിയിലാണ്. പുലർച്ചെ റബ്ബർ എസ്റ്റേറ്റിൽ ജോലിക്കെത്തിയവരാണ് ഇന്നും കാട്ടാനക്കൂട്ടത്തെ കണ്ടത്. ഇതോടെ ജോലിക്ക് കയറാനാകാത്ത സ്ഥിതിയിലായി തൊഴിലാളികൾ. വനം വകുപ്പിനെയും പോലീസിനെയും അറിയിച്ചതോടെ അവരെത്തിയിട്ടുണ്ട്. കൂടുതൽ ജീവനക്കാരെ വിന്യസിച്ച് ആനകളെ കാട് കയറ്റാനാണ് ശ്രമം. കടുത്ത വേനലായതോടെ വെള്ളത്തിനും ഭക്ഷണത്തിനുമടക്കം കാടിറങ്ങുകയാണ് ആനകളെന്നാണ് വിലയിരുത്തൽ. ഇന്നലെ 40-ലേറെ കാട്ടാനകളാണ് പുലർച്ചെ റബ്ബർ എസ്റ്റേറ്റിൽ ഇറങ്ങിയത്. പടക്കം പൊട്ടിച്ചും ഗുണ്ടെറിഞ്ഞും രാവിലെ മുതൽ ആനകളെ കാടുകയറ്റാൻ ശ്രമിക്കുകയാണെങ്കിലും ഇവ പ്രദേശത്ത് തന്നെ തമ്പടിച്ചിരിക്കുകയായിരുന്നു. സ്ഥലത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ക്യാമ്പ് ചെയ്തായിരുന്നു ആനകളെ കാടുകയറ്റാനുള്ള ശ്രമം നടത്തിയത്. പുലർച്ചെ പണിക്കിറങ്ങിയ തോട്ടം തൊഴിലാളികൾ ആനക്കൂട്ടത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. 15-20 ആനകൾ അടങ്ങുന്ന ആനക്കൂട്ടമാണ് സാധാരണഗതിയിൽ കാടിറങ്ങാറുള്ളതെന്നും അവ കുറേ സമയം തമ്പടിക്കാറില്ലെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മാളാവിഷൻ, തൃശൂർ. ആലത്തൂർ ALP സ്കൂളിലേക്ക് കടൽ കടന്ന് ഒരു അതിഥി എത്തി. ഇംഗ്ലണ്ട് സൗത്ത് ആഡൻ സ്വദേശി മരിയ കേവാണ് ആലത്തൂർ ALP സ്കൂളിലെത്തിയത്. കുരുന്നുകൾക്കൊപ്പം കളിച്ചും ചിരിച്ചും പാട്ടുപാടിയും സൗഹൃദ സംഭാഷണം നടത്തിയും ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് മരിയ കേവ് മടങ്ങിയത്. കൊടകര ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്. ബിസിനസ്സുകാരിയായ മരിയ കേവ് ലോകത്തിൻ്റെ വിവിധയിടങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടെ എല്ലായിടത്തും ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തികളെ കാണാറുണ്ടെന്നും അങ്ങനെ ഇന്ത്യയിലെ വിദ്യാഭ്യാസം ലോകത്തിലെ തന്നെ മികച്ച വിദ്യാഭ്യാസത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ച് പഠിക്കുവാനും മറ്റു സ്വകാര്യ പരിപാടികൾക്കുമായിട്ടാണ് മരിയ കേവ് ഇന്ത്യയിൽ എത്തിയത്. 20 ദിവസത്തെ സന്ദർശനമാണ് ഇന്ത്യയിൽ നടത്തുന്നത്. മരിയ കേവിൻ്റെ കേരളത്തിലെ സുഹൃത്തായ കൊടകര കനകമല സ്വദേശി ഞാറക്കാടൻ വിജേഷിൻ്റെ ഒപ്പം സ്കൂളിൽ എത്തിയ മരിയ കേവിന് സ്കൂൾ അധികൃതരുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ വരവേൽപ്പാണ് നൽകിയത്. സ്കൂളിലെ ജൈവ വൈവിധ്യ പാർക്ക്, കുട്ടിവനം, ടാലൻറ്റ് കിറ്റ് എന്നിവ സന്ദർശിക്കുകയും കുട്ടികളുടെ വിവിധ കഴിവുകൾ കണ്ട് മനസ്സിലാക്കുകയും പാഠ്യേതര രീതികളെക്കുറിച്ചും അധ്യാപകരുമായി സംസാരിക്കുകയും ചെയ്തു.
കുരുന്നുകൾക്കൊപ്പം കളിച്ചും ചിരിച്ചും പാട്ടുപാടിയും സൗഹൃദ സംഭാഷണം നടത്തിയും ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് മരിയ കേവ് മടങ്ങിയത്. പ്രധാന അധ്യാപകൻ സന്തോഷ് ബാബു, അധ്യാപകനായ സി ജി അനൂപ് മാസ്റ്റർ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോൾ ആലത്തൂർ സ്കൂളിലേക്ക് വരാമെന്ന് വാക്കും നൽകിയാണ് മരിയ കേവ് മടങ്ങിയത്. മാളാവിഷൻ, കൊടകര. മാള ഗ്രാമപഞ്ചായത്തിനെതിരെ പ്രതിപക്ഷാംഗങ്ങൾ കള്ളപ്രചാര വേല നടത്തുകയാണെന്ന് ഭരണസമിതി അംഗം ടി പി രവീന്ദ്രൻ പറഞ്ഞു. എന്താണ് അവർ അത് അങ്ങനെയുള്ള ഒരു ആ രീതിയിലേക്ക് ഒരു സമര രീതിയിലേക്ക് പ്രതി വളരെ പെട്ടെന്ന് അതിൻ്റെ ഭാഗത്ത് കരുതിക്കൂട്ടിയാണ് ഇന്നലത്തെ പഞ്ചായത്ത് യോഗത്തിന് ശേഷം അതിൽ നിന്ന് ആ പറഞ്ഞ ഒരു പ്രതിഷേധവുമായി അതിൻ്റെ ഭാഗമായിട്ട് പോവുകയും പഞ്ചായത്തിൻ്റെ മുറ്റത്ത് പ്ലക്കാർഡുകൾ ഉയർത്തി കാര്യങ്ങൾ ചെയ്തു. അവർ കരുതിക്കൂട്ടിയാണ് അത് കാര്യത്തിൽ വന്നത്. അതിൽ മുഖ്യമായിട്ടും പറഞ്ഞത് നിങ്ങൾക്കറിയപ്പോൾ മാള പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. കാരണം ഇപ്പോൾ മാള പഞ്ചായത്തിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും ഒക്കെ തന്നെ ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ മുഖച്ഛായ തന്നെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഭൂപടത്തിൽ അടയാളപ്പെടുത്താവുന്ന രീതിയിലേക്കുള്ള മാള ഗ്രാമപഞ്ചായത്തിൻ്റെ കടവും അതുപോലെ തന്നെ ജൂത സിനഗോഗും സെമിസ്ട്രിയും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ രീതിയിലേക്കുള്ള മാറ്റങ്ങളിലേക്കാണ് അതിൻ്റെ ഭാഗത്ത് സംസ്ഥാന ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മുഖ്യമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മാളയുടെ പൈതൃകം, മാള കടവ് എന്നുള്ളത് ആ രീതിയിലേക്ക് പൈതൃകത്തെ നിലനിർത്തിക്കൊണ്ട് അതിൽ ജലഗതാഗതവും ടൂറിസവും അതിൻ്റെ ഭാഗത്ത് നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മാളക്കടവിൽ അതിലൊട്ടേറെ നിർമ്മാണ പ്രതിവിധികളും കൂടുതൽ മാറ്റങ്ങളിലേക്കും വരും. അങ്ങനെ വരുന്ന സമയത്ത് ആ ഇതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കേണ്ട ഒരു കാലഘട്ടം 2022-23 എന്നാണ് ഞങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതുപ്രകാരം ഇനി മാള പഞ്ചായത്തിൻ്റെ കടവിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റുള്ള രീതിയിലേക്കുള്ള മറ്റുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് അവിടെ ആ പറയുന്ന സ്ഥാപനങ്ങളിലെ പ്രവർത്തനങ്ങൾ അത് നമുക്ക് നിർത്തേണ്ടി വരും. കാരണം അതിൽ എഗ്രിമെൻറ്റ് പ്രകാരം അത് പുതുക്കി കൊടുത്താൽ അവിടുത്തെ സ്ഥാപനങ്ങൾ വളരെ നിസ്സാരമായിട്ടുള്ള സ്ഥാപനങ്ങളാണുള്ളത്. അത് പുതുക്കി കൊടുത്താൽ മാള ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയ വരാൻ പോകുന്ന വലിയ പദ്ധതികൾക്ക് വലിയ രീതിയിലേക്കുള്ള നിയമ തടസ്സങ്ങൾ വരാവുന്ന രീതിയിലേക്ക് അത് ഉപയോഗിക്കുന്ന ആൾക്കാർ പോകുമെന്നുള്ള മറ്റേതിൻ്റെ കാഴ്ചപ്പാടോടുകൂടിയാണ് ആ പറയുന്ന മാള കടവിൽ, അതായത് ലാൻഡിംഗ് പ്ലേസിൽ നിൽക്കുന്ന പൊതു സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മറ്റേ ഈ പറയുന്ന കച്ചവട സ്ഥാപനങ്ങളും അത് ഇനി പുതുക്കേണ്ടതില്ല, 2022-23 പുതുക്കേണ്ടതില്ല എന്നുള്ള കാര്യങ്ങൾ ചെയ്ത് അത് അവിടെ ആ പറയുന്ന കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാർ ഇത്രയും കാലങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ യാതൊരു കുഴപ്പങ്ങളും നമ്മൾ അവരോട് കാണിച്ചില്ല. കാരണം ഒരു വർഷത്തെ എഗ്രിമെൻ്റ് അവർക്കുള്ളൂ. ആ ഒരു വർഷത്തെ എഗ്രിമെൻറ്റ് പറഞ്ഞാൽ ഏത് കടക്കാരനെയും ഏത് സ്ഥാപനത്തെയും മാള ഗ്രാമപഞ്ചായത്തല്ല നമ്മുടെ സംസ്ഥാനത്തെ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സ്വന്തം ആ പറയുന്ന ആസ്തികളിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും. എങ്കിൽ പോലും ഇത്രയും കാലം നമ്മളതിൻ്റെ ഭാഗമായിട്ട് അവരെ ഇരിക്കാൻ നമ്മൾ സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ മാള ഗ്രാമപഞ്ചായത്തിൽ ബൃഹത്തായ പദ്ധതി വരുമ്പോൾ അവരെ ഒഴിവാക്കേണ്ടത് അനിവാര്യമായതുകൊണ്ടാണ് ആ കാര്യങ്ങൾ നമ്മളതിൻ്റെ ഭാഗത്ത് ഒഴിവാക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവൻ്റെ എഗ്രിമെൻറ്റ് പുതുക്കേണ്ട എന്നുള്ളത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് പ്ലക്കാർഡ് അടക്കം കൊണ്ടുവന്നത് ഇതിൻ്റെ ഭാഗമായാണ്. മാളക്കടവിൽ ഭരണസമിതി നടത്താൻ പോകുന്ന വികസനങ്ങളെ തുരങ്കം വയ്ക്കാനാണ് ഇല്ലാത്ത ആരോപണങ്ങളും പ്രതിപക്ഷാംഗങ്ങളും ഉന്നയിക്കുന്നതെന്നും ടി പി രവീന്ദ്രൻ കൂട്ടിച്ചേർത്തു. വെള്ളാങ്ങലൂർ പഞ്ചായത്തിൽ രണ്ടാം വാർഡിലെ പുനർനിർമ്മിച്ച പി പി മേനോൻ റോഡ് നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. പ്രസിഡന്റ് എം എം മുകേഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജന ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ മെയിൻ്റനൻസ് ഗ്രാന്റ് ഫണ്ടിൽ നിന്നും 440,000 രൂപയും തനത് ഫണ്ടിൽ നിന്ന് 110,000 രൂപയും വകയിരുത്തി ആകെ 550,000 രൂപ ചെലവഴിച്ചാണ് ഈ റോഡ് പുനർനിർമ്മിച്ചത്. മാലിന്യം നിക്ഷേപിച്ചവരെ കൊണ്ടുതന്നെ അത് നീക്കം ചെയ്യിപ്പിച്ച് ഗ്രാമപഞ്ചായത്ത് അധികൃതർ. പൊയ്യ പഞ്ചായത്തിലാണ് സംഭവം. കൃഷ്ണൻകോട്ടയിലെ എസ് ആർ പെട്രോൾ പമ്പിൻ്റെ കോമ്പൗണ്ടിൽ മാലിന്യം നിക്ഷേപിച്ച ഹൈലൈൻ ട്രേഡേഴ്സ് കരുപ്പെടുന്ന എന്ന സ്ഥാപനത്തിനെയാണ് എം സാൻഡ് യാർഡിലെ ജീവനക്കാർ കയ്യോടെ പിടികൂടിയത്. ഇന്ന് രാവിലെ ജോലിക്കെത്തിയ ജീവനക്കാർ മാലിന്യം കണ്ടു പരിശോധിച്ചപ്പോൾ ലഭിച്ച ബില്ലിൽ നിന്നുമാണ് ഹൈലൈൻ ട്രേഡേഴ്സ് കരുപ്പെടുന്ന എന്ന സ്ഥാപനമാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത് എന്ന വിവരം കണ്ടെത്തിയത്. ഉടൻ തന്നെ ഭരണസമിതി ഇത് പരിശോധിച്ച് 10,000 രൂപ ഇവർക്ക് പിഴയും ചുമത്തി. കൂടാതെ നിക്ഷേപിച്ച മാലിന്യം അവരെ കൂടെ തന്നെ നീക്കം ചെയ്യുകയും ചെയ്തു. ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ഇനിയും കർശന നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അറിയിച്ചു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ അപൂർണമായ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ബഡ്ജറ്റ് അംഗീകരിക്കാതെ ഇറങ്ങിപ്പോയി. കോവിഡാനന്തര കേരളത്തിൽ സാധാരണക്കാരൻ്റെ ഉപജീവന മാർഗമായ ആടുവളർത്തൽ, പോത്തുവളർത്തൽ എന്നിവയ്ക്ക് 1 രൂപ പോലും വകയിരുത്തിയിട്ടില്ല. വനിതാ ശിശുക്ഷേമം എന്നീ കാര്യങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു. പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങിയതുകൊണ്ട് മാത്രമാണ് അഗതികൾക്ക് വേണ്ടി പണം മാറ്റിവെക്കാൻ തയ്യാറായത്. ദുരന്ത നിവാരണത്തിനും കാർഷിക മേഖലയ്ക്കും വച്ചിരുന്ന പണം അപര്യാപ്തമാണ്. സാധാരണക്കാരന് വേണ്ടി നിലകൊണ്ട പ്രതിപക്ഷം വച്ച നിർദ്ദേശങ്ങൾ അവഗണിക്കുകയും ചർച്ച ചെയ്യാൻ തയ്യാറല്ല എന്ന് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണപക്ഷവും ാണ് തീരുമാനമെടുത്തതെന്നും ബഡ്ജറ്റ് വലിച്ച് കീറിയിറങ്ങി പ്രതിപക്ഷം ഇറങ്ങിപ്പോകവേ ആരോപിച്ചു. ചാലക്കുടി ബി ആർ സിയുടെ കീഴിൽ വിവിധ വിദ്യാലയങ്ങളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പഠനയാത്ര സംഘടിപ്പിച്ചു. 15 കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ബി ആർ സി അംഗങ്ങളും പങ്കെടുത്ത പഠനയാത്രയിൽ ചാലക്കുടി ഹെഡ് പോസ്റ്റ് ഓഫീസ്, ചാലക്കുടി ജനമൈത്രി പോലീസ് സ്റ്റേഷൻ, പുല്ലാനി രസ
ഗുരുകുല എന്നീ സ്ഥാപനങ്ങൾ സന്ദർശിച്ച് അവയുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി. പോസ്റ്റ്മാസ്റ്റർ സുന്ദരൻ, ഡെപ്യൂട്ടി പോസ്റ്റ്മാസ്റ്റർ സുഗതൻ, സബ് ഇൻസ്പെക്ടർ എം എസ് ഷാജൻ എന്നിവർ കുട്ടികൾക്ക് പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു നൽകി. ബി പി സി സി ജി മുരളീധരൻ, എം ഒ സന്ധ്യ, മേരി ജോസ്, ജോഷി മാളിയക്കൽ, കലാഭവൻ ജയൻ എന്നിവർ പ്രസംഗിച്ചു. ലോക ക്ഷയരോഗ ദിനത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ മോഡേൺ നഴ്സിംഗ് സ്കൂൾ സ്റ്റുഡൻ്റ് അവതരിപ്പിച്ച ഫ്ലാഷ് മോബ്, ബോധവൽക്കരണ റാലി, ഉദ്ഘാടന സമ്മേളനം, ഡോക്യുമെൻ്ററി പ്രദർശനം, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ നടന്നു. ബോധവൽക്കരണ റാലി കൊടുങ്ങല്ലൂർ നഗരസഭാ വൈസ് ചെയർമാൻ കെ ആർ ജൈതൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഉദ്ഘാടന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ എം യു ഷിനിജ നിർവഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ എൽ സി പോൾ, ലതാ ഉണ്ണികൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർമാരായ ഗീത, അലിമ റഷീദ്, അനിതാ ബാബു എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് കൈപ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റി നിയോജക മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറിമാരായി തെരഞ്ഞെടുത്ത സലീം കൈപ്പമംഗലം, ഷാഹിർ പഴുമ്പറമ്പിൽ, ഇൻഷാദ് വലിയകത്ത് എന്നിവർക്ക് സ്വീകരണം നൽകി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ മനാഫ് അഴീക്കോട് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുബിൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. സി പി തമ്പി, പി കെ മുഹമ്മദ്, പി എ കരുണാകരൻ, സി എ റഷീദ്, ഇ എ ഷഫീഖ്, ഫിറോസ് ഷെരീഫ്, ഫിറോസ് എൻ എം, ഹസീന റിയാസ്, ആസിഫ് മുഹമ്മദ്, ഇസ്ഹാഖ് ഹുസൈൻ എന്നിവർ സംസാരിച്ചു. തെളിനീരൊഴുകും നവകേരളം സമ്പൂർണ്ണ ജലശുചിത്വ യജ്ഞത്തിന് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ തുടക്കമായി. നഗരസഭയിലെ ജലസ്രോതസ്സുകളിലെ മാലിന്യം നീക്കം ചെയ്യാൻ ആക്ഷൻ പ്ലാനും രൂപീകരിക്കും. ജലസ്രോതസ്സുകളിൽ മാലിന്യം തള്ളുന്നത് ഇല്ലാതാക്കി ജലശുചിത്വത്തിൽ സുസ്ഥിരത കൈവരിക്കുക, അതിലൂടെ ഖരദ്രവ മാലിന്യ പരിപാലനത്തിൽ നഗരസഭയെ സമ്പൂർണ്ണ ശുചിത്വത്തിലെത്തിക്കുക എന്നതും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. ഇനി ഞാനൊഴുകട്ടെ പദ്ധതിയുടെ തുടർച്ചയായിട്ടാണ് ജലശുചിത്വ പരിപാടി സംഘടിപ്പിക്കുന്നത്. ജലസ്രോതസ്സുകളിൽ നിന്നും മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ 84th ജന്മവാർഷികം കൊടുങ്ങല്ലൂർ കല്യാണതായിനി സഭയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. ജന്മവാർഷിക ദിനാചരണത്തിൻ്റെ ഭാഗമായി സഭാ ഓഫീസിന് മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. ധീവരസഭ സംസ്ഥാന കൗൺസിലറും സഭാ പ്രസിഡന്റുമായ വേണു വെൻറ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സഭാ ഭാരവാഹിയും സാമൂഹിക പ്രവർത്തകരുമായ യു എസ് ഹരീഷ് ബാബു, എൻ എൻ ശ്രീകുമാർ, എൻ കെ ശ്രീകുമാർ, ടി കെ സ്വാമിനാഥൻ, കെ ആർ വിദ്യാസാഗർ, ടി എസ് ജയദേവൻ, എൻ കെ തങ്കരാജ്, ശ്രീജ വിനു, ഷൈബി പ്രേംനാഥ്, കലേഷ് ബാബു എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂരിൽ ഡോക്ടറുടെ ഭർത്താവ് തീപ്പൊള്ളലേറ്റ് മരിച്ചു. ചന്ദ്രാപ്പന്നിയിലെ ഡോക്ടർ എഞ്ചിനീയറുടെ ഭർത്താവ് വേങ്ങൂർ ജയപ്രകാശാണ് മരിച്ചത്. 63 വയസ്സായിരുന്നു. വീടിനുള്ളിൽ നിന്ന് തീയും പുകയും വീഴുന്നത് കണ്ട് നാട്ടുകാർ ഫയർഫോഴ്സിനെ അറിയിച്ചിരുന്നു. ഫയർഫോഴ്സ് എത്തി തീയണച്ചപ്പോഴാണ് ജയപ്രകാശിനെ മരിച്ച നിലയിൽ കണ്ടത്. സംസ്ഥാനത്ത് നിന്ന് 702 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. എറണാകുളം 155, തിരുവനന്തപുരം 81, കോട്ടയം 71, കോഴിക്കോട് 67, പത്തനംതിട്ട 61, കൊല്ലം 48, തൃശ്ശൂർ 47, ഇടുക്കി 41, കണ്ണൂർ 35, മലപ്പുറം 34, ആലപ്പുഴ 23, പാലക്കാട് 19, വയനാട് 13, കാസർഗോഡ് 7 എന്നിങ്ങനെയാണ് ജില്ലകളിൽ ഇന്ന് രോഗബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 23238 സാമ്പിളുകളാണ് പരിശോധിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ 2 മരണങ്ങളും കോവിഡ് 19 മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. ഇതുകൂടാതെ സുപ്രീംകോടതി വിധിപ്രകാരമുള്ള 53 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ ആകമരണം 67,476. തൃശ്ശൂർ ജില്ലയിൽ ഇന്ന് 38 പേർക്ക് കൂടി കോവിഡ് 19 സ്ഥിരീകരിച്ചു. കോവിഡ് ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്ന 2 പേരും വീട്ടുനിരീക്ഷണത്തിലുള്ള 466 പേരും ചേർന്ന് 468 പേരാണ് ജില്ലയിലാകെ രോഗബാധിതരായിട്ടുള്ളത്. 39 പേർ രോഗമുക്തരായി. 1816 സാമ്പിളുകൾ ഇന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി. ഇന്നത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 2.09%. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാസ്ക് ധരിക്കുന്നത് ഇനിയും തുടരണമെന്നും സാമൂഹിക അകലം പാലിക്കണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. മാസ്ക് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യം ആവർത്തിച്ചതെന്ന് കേന്ദ്ര മന്ത്രാലയം. ബസ് ചാർജ് വർധന വൈകുന്നതിൽ പ്രതിഷേധിച്ച് ബസ് ഉടമ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച അനിശ്ചിതകാല ബസ് സമരം നാളെ മുതൽ. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ബസ് ഉടമകൾ. കേരളത്തിന് പിന്നിൽ മണി പൊളിറ്റിക്സ് എന്ന കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. കേരളത്തിൽ 10% കമ്മീഷനാണ് സി പി എം ലക്ഷ്യമിടുന്നതെന്നും സുധാകരൻ. പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കാൻ സമ്മതിക്കില്ല. ഇതോടെ ന്യൂസ് റൗണ്ട് അപ്പ് സമാപിച്ചു. നമസ്കാരം.